ശശി തരൂരൊന്നും കോൺഗ്രസിന് ഒരു പേടി സ്വപ്നം തന്നെയാണ്. മറ്റു പാർട്ടിക്കാർ ശശി തരൂരിനെ അംഗീകരിക്കാനുള്ള മനസ്സു കാട്ടിയാലും ഒരിക്കലും കോൺഗ്രസിലെ നേതാക്കൾ അതിന് തയ്യാറാവില്ല. തുറന്നു പറഞ്ഞാൽ ശശി തരൂരിൻ്റെത് ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. ഇപ്പോൾ കേരള മുഖ്യമന്ത്രിയാവാൻ തയ്യാറാണെന്ന് കോൺഗ്രസ് എം പി ശശി തരൂർ പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ ചില പ്രശ്നങ്ങൾ താൻ കണ്ടിട്ടുണ്ട്. എന്താണ് നമ്മുടെ കുറവുകളെന്നും കഴിവില്ലായ്മകളെന്നും ചോദിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതെല്ലാം താൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. പ്രശ്നങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനൊരു പരിഹാരവും വേണം. പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മുഖ്യമന്ത്രിയാവാൻ പര്യാപ്തനാണോ എന്നൊക്കെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളതിന് തയ്യാറാവണം. താൻ തയ്യാറാണ് എന്നും ശശി തരൂർ പറഞ്ഞു. പ്രമുഖ ചാനലിൻ്റെ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. എൻ എസ് എസിൻ്റെ മന്നം ജയന്തി പൊതുസമ്മേളന വേദിയിലെ വിവാദ പ്രസംഗത്തിലും ശശി തരൂർ വിശദീകരണം നൽകി. ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടുന്ന് മന്നം പണ്ട് പറഞ്ഞത് താൻ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അനുഭവിക്കുന്നുണ്ടെന്ന് ശശി തരൂർ പറഞ്ഞിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ഉന്നം വെച്ചുള്ള തരൂരിൻ്റെ പ്രയോഗം വാർത്തയായിരുന്നു. എന്നാൽ താൻ അന്ന് പറഞ്ഞത് തമാശ മാത്രമാണെന്നാണ് ശശി തരൂർ പറയുന്നത്. 1 മണിക്കൂർ 10 മിനിറ്റ് താൻ പ്രസംഗിച്ചതിൽ താൻ സുകുമാരൻ നായരെ ചിരിച്ചുകൊണ്ട് നോക്കി പറഞ്ഞ ഒരു വാചകം മാത്രമെടുത്ത് വാർത്തയാക്കുന്നത് ശരിയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. താൻ അതൊരു തമാശ മാത്രമായിട്ടാണ് പറഞ്ഞത്. നമ്മുടെ രാഷ്ട്രീയത്തിൽ തമാശയ്ക്ക് സ്ഥാനമില്ലെന്ന് പഠിച്ചു. എന്ത് പറഞ്ഞാലും ഗൗരവമായിട്ട് മാത്രമേ എടുക്കൂ. തൻ്റെ വിശ്വാസവും കാഴ്ചപ്പാടും താൻ സമൂഹത്തെ കാണുന്ന രീതിയെക്കുറിച്ചും ഒരു തർക്കത്തിൻ്റെയും ആവശ്യമില്ലെന്നും ശശി തരൂർ വ്യക്തമാക്കി.